Varapuzha Athirupatha Archbishop I Dr. Joseph Kalathilparambil Stana Rohanam Alpasametragam Narimanika Valarpadam Basilikilana Stana Rohanacharanga Stana Murina Archbishopum Ipol Apostolic Administrator Maya Dr. Francis Kalar Kelne Karmigutrana Charangugal Asha Javed Vishnam Shulamai Chirnu Asha Stana Rohanatula Urikangal Purtiayo St. Vincent Nicol Society Nikta Metropolitayim, Matimata and Marium Cardinamaroke, Urimicha, Munra Maniago Mora, E. Cavarte Ticherino, Mangala Gavarda Novarium, E. Rosary Park in Day. Our day, Siganaturu Gude, and Chalanga Arabiciana. Pinakan Mare, Basilical Provisiche, Pranthis in Shasham, Billier Picuanla, Western Rikuanita, Ivregula Adima, Smarpana Holdeke Pogono. Our day, Elachan Marium, Cardinal Marium. Archbishop Marium, Elam Jernata, Akutsamaita, Belivere, Cardano. Our animichu wonder, Nuran Tilan Kutila Kunda, Angana Dansum, Partum, Akutsamaita, Pervasanum, Evadevan the Jernan Shasham, Beli Arabicano. Beli Arabic is Aniana, Evadakuna Charanga. Jepida already Bishopana. Upon Episcopal ordination, Avishavilla. But E. Archus and the Leila, Adegate, Averothikana, which are under the Raga. Apo Adendari Charangan beginning at the name older there. Mun Archusapa, Aya, Kalaki with Avana, is in a Mukakarmi the Waikanada. Other than Matripatra and Lam Sakarmi at the Udum. Is under Idinutamadilere, Chen Maris, Sakarmi and Irikim. A betum, Pathana Patra Charanga, E. Vraka the Biliana. Adana, Etri Pradhan Valada. Any Shatama de Animodicha wonder, very cheery, Yogam, Uriundagum. Adru Kurbani, Kurbana and Pradana Patarang is very. Abrothinam, Anishatam, Arabadele, Archbishop, Kalakalana, Kuruan Arabica. Anishatam, Stan Arakarina, Bodo, Fitila Dagam, Adirude, Matrapur, the Charger to Garino. Pine. Marigot, the Asana Deca, Pudia, Archbishop, Wanda, Muki Garmi, Yatum Vaikum, Adakam Sanderson Algum, Valle Vilamai, Sambitanan Jericanada, Adiru the Mudu and Vere, Santo Chicken Ridinavana, Adam Pratichum, Alana Bartuku Border, either Elaurkum, Priengramaya, Urbastrika de Varia, Adu under the Ne, Kimaka Makanakan, the Miles of Wingley with Elamunda, Pratituada Kapala, Manogramata Kalangricham. Three Halegle, Ulkuluanala, Saha, Tering Breunda. Father, when I prepared a joy Pidavan and Pidavana Rep. Abamadehem, Virajantra Talatilane, Pala, Douting, Pala, Pradana, Douting, Alar, Pretender, Virajantra Talatil, they had the Nuranibo, the Nauranibo, some but Niamu take a Varapuzha, the Ketra Matram, Prayogen, wishes him prestige, Varapuzha, the Rubel, the Malsitula, legal, the personal, the Kamuriba, the personal, the Avrida Tulil, the Naila, the Sahaja, the this item and home on Yetuvelia at Yabagan. Other one did they come Palerangalum, Valere and Polavetiana, Inigariam, Adiakam, Adiam, Aravanere, Chancellor Arino. Asametan, Daniel Pidau, Ashurpaida, either the Buddha, Vijay, Vikajan Laki, Astartekan, Yan, Chancellor Garno, but I'm not the very one which Aramel Varki the Rana. Ada Primatum, Samsarum. Problems like a year and like a river. Other cake and a cake under the end of the other, we need a other version of the border. Cody could be with a river and try to nip than either.
ഇവിടെന്നാണ് അദ്ദേഹത്തിന് ഒരുവിടെ നല്ല എക്സ്പീരിയൻസ് അവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട്. ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് വരാപ്പുഴ അതിരൂപത എത്രമാത്രം ആഹ്ലാദത്തോടു കൂടിയാണ് തങ്ങളുടെ പുതിയ ഇടയനെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ സ്വീകരണ ചടങ്ങുകൾക്ക് തുടക്കമാകും. കൃത്യം 4 മണിക്ക് തന്നെ സ്ഥാനാരോഹണ ചടങ്ങുകളും തുടങ്ങും. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പായി ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ സ്ഥാനാരോഹണം അല്പസമയത്തിനകം. വല്ലാർപാടം ബസലിക്കയിലാണ് സ്ഥാനാരോഹണ ചടങ്ങ്. ബസലിക്ക കവാടത്തിൽ നിയുക്ത ആർച്ച് ബിഷപ്പിനും വിശിഷ്ടാതിഥികൾക്കും റെക്ടർ മോൺസിനിയോർ ജോസഫ് തണ്ണിക്കോട്ടിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. 100 കുട്ടികളുടെ അകമ്പടിയോടെയാണ് നിയുക്ത ആർച്ച് ബിഷപ്പിനെ തിരുക്കർമ്മവേദിയിലേക്ക് ആനയിച്ചത്. സ്ഥാനമൊഴിയുന്ന ആർച്ച് ബിഷപ്പും ഇപ്പോൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കലിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. അനിൽ ഇമ്മാനുവൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അനിൽ, ചടങ്ങുകൾക്ക് സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് തുടക്കമായോ? സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് അല്പസമയത്തിനുള്ളിൽ തുടങ്ങും. ഇപ്പോൾ ചടങ്ങുകൾക്കായി നിയുക്ത ആർച്ച് ബിഷപ്പും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന സ്ഥാനമൊഴിയുന്ന ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കലും അടക്കമുള്ളവർ അല്പസമയത്തിനുള്ളിൽ വേദിയിലേക്ക് എത്തും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവർ വേദിയിലേക്ക് എത്തും. ചടങ്ങുകൾ സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്ന വല്ലാർപാടം ബസിലേക്കയിലേക്ക് ഇവരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനുശേഷം ഏതാണ്ട് 15 മിനിറ്റ് മുമ്പ് എല്ലാവരും എത്തിച്ചേർന്നു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭ കർദിനാൾ ബസേലിയസ് മാർ ക്ലിമീസ്, കൂടാതെ തിരുവനന്തപുരം ലത്തീൻ രൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസൈ പാക്കിം തുടങ്ങിയവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അവർ ഇപ്പോൾ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് വേദിയിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്നത്. ഈ വല്ലാർപാടം ദേശീയ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസലിക്കയുടെ പരിസര വലിയ വേദിയിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. വലിയ വിശ്വാസികളടക്കം വലിയ ജനസമൂഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിക്കുള്ളിൽ നിന്ന് ചടങ്ങുകൾ പുറത്തേക്ക് മാറ്റിയിരിക്കുന്നു. പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് ചടങ്ങ് നടക്കുന്നത്. വൈദികരുടെയും അൽമായരും അടക്കം ആയിരക്കണക്കിന് വിശ്വാസികൾ ആണ് ഇപ്പോൾ ഇതിന് ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ചടങ്ങ് തുടങ്ങും. ഇതിനുശേഷം ഈ സ്ഥാനാരോഹണ ചടങ്ങിന് ഈ സ്ഥാനാരോഹണ ചടങ്ങിന് ശേഷം അത് നടക്കുന്ന വിശുദ്ധ കുർബാനയും അതിനുശേഷം സഭാധ്യക്ഷന്മാരുടെ സന്ദേശവും ഉണ്ടാകും. ഏതാനും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ നിയുക്ത ആർച്ച് ബിഷപ്പിനെയും എല്ലാവരെയും സ്വീകരിക്കാനായി വിശ്വാസികളടക്കം തയ്യാറായി ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലിനിമാനുവലിന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പായി ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലെ സ്ഥാനാരോഹണം അല്പസമയത്തിനകം നടക്കും. ഇപ്പോൾ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ ഈ വേദിയിലേക്ക് വരുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പായി ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ സ്ഥാനാരോഹണം നടക്കാൻ പോവുകയാണ്. ചടങ്ങുകളിലേക്ക് പോകേണ്ടതുണ്ട്. അതിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്
സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. അനിൽ ഇമാനുവൽ വിശദാംശങ്ങളുമായി ചേർന്നു. അനിൽ, ഇപ്പോൾ എന്ത് ചടങ്ങാണ് നടക്കുന്നത്? വീണ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സ്ഥാനാരോഹണ ചടങ്ങിനായി ആർച്ച് ബിഷപ്പുമാർ അടക്കമുള്ളവർ വേദിയിലേക്ക് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ചടങ്ങുകൾ ഔപചാരികമായി ചടങ്ങുകൾക്ക് തുടക്കമാകും. നിയുക്ത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സ്ഥാനമൊഴിയുന്ന ആർച്ച് ബിഷപ്പും കൂടാതെ നിലവിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ തുടങ്ങിയവർ ഈ വലിയ നിരക്ക് പിന്നിലായി വേദിയിലേക്ക് സ്ഥാനാരോഹണ ചടങ്ങിന്റെ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇവരെ കൂടാതെ കേരള കത്തോലിക്ക സഭയിലെ പ്രമുഖരെല്ലാവരും, അതായത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബെസലീസ് മാർ ക്ലിമീസ്, തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസൈ പാക്കിൻ തുടങ്ങി പ്രമുഖരെല്ലാവരും ഈ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് അരമണിക്കൂറോളം മുൻപ് ഇവർ ചടങ്ങ് നടക്കുന്ന വല്ലാർപാടം ബസിലിക്കയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ സ്ഥാനാരോഹണ ചടങ്ങിനായി തയ്യാറാക്കി പ്രത്യേക വേദിയിലേക്കാണ് ഇവരെല്ലാവരും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഇവരെല്ലാവരും പ്രവേശിക്കുന്നത്. ആയിരക്കണക്കിന് വിശ്വാസികളും മറ്റ് ആളുകളും അടക്കം ആയിരക്കണക്കിന് പേർ ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനായി വല്ലാർപാടം ബസിലിക്കയുടെ പരിസരത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാർപാടം ബസിലിക്കയുടെ ഉള്ളിൽ നിന്ന് ചടങ്ങ് പുറത്തോട് തയ്യാറാക്കി പ്രത്യേക വേദിയിലേക്കാണ് വേദിയിലാണ് ചടങ്ങ് നടക്കുന്നത്. ഈ കാണുന്ന പന്തലിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വയ്ക്കാനായി കാത്തിരിക്കുകയാണ്. അതിന്റെ നടുവിലേക്കാണ് തിരുവസ്ത്രങ്ങളാണ് ഇവരെല്ലാവരും എത്തിച്ചേരുന്നത്. നിയുക്ത ആർച്ച് ബിഷപ്പും മറ്റു പ്രമുഖരും അല്പസമയത്ത്, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വേദിയിലേക്ക് എത്തിച്ചേരും. ഗായകൻ സംഗീത സംവിധായകനായ കെസ്റ്ററിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘം ആലപിക്കുന്ന ഗാനമാണ് ഈ അകമ്പടിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചടങ്ങിന്റെ തുടക്കം മാത്രമാണ്. സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിൽ വെച്ചാണ് സ്ഥാനമൊഴിയുന്ന ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ ഔദ്യോഗികമായി ചുമതല ഡോക്ടർ ജോസഫ്. കളത്തിപ്പറമ്പിലിന് കൈമാറുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ സഭയിലെ പ്രമുഖരുടെ എല്ലാവരുടെയും സഭാധ്യക്ഷന്മാരുടെ കർദിനാൾമാരടക്കമുള്ള സഭാധ്യക്ഷന്മാരുടെ സന്ദേശവും ഈ ചടങ്ങുകൾക്ക് പിന്നാലെ ഉണ്ടാകും. ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. നേരത്തെ ബസിലിക്ക കവാടത്തിൽ നിയുക്ത ആർച്ച് ബിഷപ്പിന് വിശിഷ്ടാതിഥികൾക്കും റക്ടർ മോൺസിനോർ ജോസഫ് തണ്ണിക്കോട്ടിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയിരുന്നു. 100 കുട്ടികളുടെ അകമ്പടിയോടെയാണ് നിയുക്ത ആർച്ച് ബിഷപ്പിനെ തിരുക്കർമ്മവേദിയിലേക്ക് ആനയിച്ചത്. ഇപ്പോൾ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെല്ലാം സഭാവസ്ത്രങ്ങൾ അണിഞ്ഞ വേദിയിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. അതിനുശേഷമാണ് സ്ഥാനാരോഹണ ചടങ്ങുകളിലേക്ക് കടക്കുക.